ഹലോ ഗൈസ്, പരപ്പ ബ്ലോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ കാസർഗോഡിൽ നിന്നും മംഗലാപുരം, നമ്മുടെ തെക്കോട്, പിന്നെ നമ്മുടെ എന്താ പറയുക, യേനപ്പയ മെഡിക്കൽ കോളേജിലേക്കുള്ളൊരു യാത്രയാണ്. പിന്നെ ആ യാത്രയിൽ പുതിയ റോഡിൻ്റെ ചിത്രങ്ങളും വീഡിയോസും എല്ലാം നിങ്ങൾക്ക് ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ നേരെ നമ്മുടെ മേൽപ്പുറം നിന്ന് കാസർഗോഡ് പോയി, കാസർഗോഡ് നിന്ന് നേരെ മാംഗ്ലൂർ പോകാമെന്ന് ആണ് പ്ലാന്. അപ്പോൾ നമ്മൾ പതുക്കെ മേൽപ്പുറമ്പൊക്കെ കഴിഞ്ഞിട്ട് ശരിക്കും ഇങ്ങനെ പോയി കാസർഗോഡ് സിറ്റി ഗോൾഡ് ജംഗ്ഷനിലേക്ക് എത്തി. സിറ്റി ഗോൾഡ് ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്കാണ് നമ്മൾ പോകേണ്ടത് മംഗലാപുരത്തേക്ക്. അപ്പോൾ ഭയങ്കര ബ്ലോക്ക് ഉണ്ട് ആ സിറ്റി ഗോൾഡ് ജംഗ്ഷനിൽ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പതുക്കെ മംഗലാപുരം റോഡിലേക്കുള്ള ഒരു പോകാനുള്ളൊരു പ്ലാനാണ്. പക്ഷെ നല്ല ബ്ലോക്ക് ഉണ്ട്. നമ്മളിങ്ങനെ പതുക്കെ ഇങ്ങനെ ലെഫ്റ്റ് എടുത്തിട്ട് പതുക്കെ ഇങ്ങനെ പോകാനുള്ള നോക്കി അപ്പുറത്തെ ടൗൺ വഴി കട്ടാക്കാനായിരുന്നു പ്ലാന്. പക്ഷെ അപ്പം തന്നെ ബ്ലോക്ക് ഓപ്പണായി, നേരെ റൈറ്റിലേക്ക് എടുത്ത് സിമ്പിളായിട്ട് പോയി. അങ്ങനെ ഞങ്ങൾ ഈ ടൗണ് കൂടുതലും ടച്ചായില്ല. ശരിക്കും നേരെ സിറ്റി ഗോൾഡിൽ നിന്ന് നേരെ സുൽത്താൻ ജില്ലറിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് എടുത്തിട്ട് മംഗലാപുരം റോട്ടിലേക്ക് കയറുകയാണ്. അങ്ങനെ മംഗലാപുരം റോട്ടിലേക്ക് കയറിക്കൊണ്ട് പതുക്കെ നമ്മളിവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട്, പിന്നെ പുതിയ വലിയ പാലങ്ങളാണ്, അതായത് കറന്തക്കാട് നിന്ന് നുള്ളിപ്പാടി വരെയുള്ള ഓവർ ബ്രിഡ്ജാണ് ഈ കാണുന്നത്. അതിൻ്റെ തൂണുകളും അതിൻ്റെ പോസ്റ്റുകളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ നേരെ നമ്മൾ കറന്തക്കാട് ജംഗ്ഷനിൽ നിന്ന് നേരെ പോകും. അപ്പോൾ ഈ നല്ല ഈ പാലം ഈ പണിത് കഴിഞ്ഞ ശേഷം ശരിക്കും നല്ല അടിപൊളിയായിരിക്കും, നല്ല വൈബായിരിക്കും കേട്ടോ. കാസർഗോഡ് ടൗണ് കാണാൻ പുതിയ ബസ് സ്റ്റാൻഡും അതുപോലെ തന്നെ നല്ല രസമായിരിക്കും, നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളായിരിക്കും പണി മൊത്തം പണിത് കഴിഞ്ഞ ശേഷം. ഇപ്പോൾ സംഭവം ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഓട്ടോക്കാരാണെങ്കിലും ബൈക്കുകാരാണെങ്കിലും ബസ് അത് മൊത്തത്തിലൊരു ഒരു ഭയങ്കര ബേജാറുള്ള കാര്യമാണ്, അത് പറയാതിരിക്കുന്നതാണ് നല്ലത്. എങ്കിലും അത് നമ്മൾ കഷ്ടപ്പെടുന്നത് നല്ലൊരു ഈ കാര്യത്തിനും വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നത് നമുക്ക് സന്തോഷമുള്ളൂ. അപ്പോൾ ഈ കറന്തക്കാട് കഴിഞ്ഞിട്ടാണ് ശരിക്കും ഒരു റോഡ് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി പണി കഴിഞ്ഞിട്ടുള്ളത്. കറന്തക്കാട് കഴിഞ്ഞിട്ട് പിന്നെ ഏരിയ, ചൗക്കി, ഇങ്ങനെ ഈ മൊഗ്രാല്, പുത്തൂർ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മളിപ്പോൾ ഈ യാത്രയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം മംഗലാപുരം വരെ മൊത്തം റോഡ് വ്യൂ ആണ് കാണാൻ പോകുന്നുള്ളത് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ വീഡിയോ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക. പോരാത്തതിന് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. ഫ്രീ ആയിട്ട് കിട്ടുന്ന സംഭവമാണല്ലോ, സംഭവം ചിലവ് കാര്യങ്ങളൊന്നും സബ്സ്ക്രൈബിന് ഇല്ലല്ലോ. അപ്പോൾ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാൻ സാധിക്കും. ജലദോഷം, ചുമയ കാര്യങ്ങളൊക്കെ ഉണ്ട്, സൗണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്, ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടായിരിക്കും, നിങ്ങളത് ക്ഷമിക്കുക. അപ്പോൾ ഓക്കെ, വീഡിയോ കാണാം.
അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്കൊന്ന് നാടൊന്ന് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഈ മനസ്സിലാവില്ല കേട്ടോ, ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഈ പുതിയ റോഡായതുകൊണ്ട് താഴെ മുകളിലും മുകളിലും താഴേക്ക് ആയിട്ട് ഇങ്ങനെ പോകുന്നതുകൊണ്ട് റോഡ് നാടുകളെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്, കുമ്പള എന്ന് പറയുന്ന സ്ഥലമൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനേ പറ്റുന്നില്ല. അതുപോലെ തന്നെ മൊഗ്രാൽ പുത്തൂർ, ഇങ്ങനെ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്നില്ല കേട്ടോ. സംഭവം വെച്ചാൽ ഈ വഴികൾ ഈ പ്രത്യേക രീതിയിലുള്ള അപ്പുറത്തും ഇപ്പുറത്തും കുറച്ച് ഈ സർവീസ് റോഡിൽ പോകും, പിന്നെ അതുപോലെ തന്നെ പിന്നെ മെയിൻ റോഡിലേക്ക് കയറും, പിന്നെ വീണ്ടും റൈറ്റിലേക്ക് കയറും, പിന്നെ ലെഫ്റ്റിലേക്ക് കയറും, ഇങ്ങനെ അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും പോകുന്നതുകൊണ്ട് അതിൻ്റെ ഇടയിൽ പുതിയ റോഡ് ഒറ്റടിക്ക് ഓവർ പിടിച്ചിൽ കയറും വണ്ടി, അങ്ങനെ സ്ട്രൈറ്റ് വെച്ച് പിടിക്കും കേട്ടോ. സ്ട്രൈറ്റ് വെച്ച് പിടിക്കുന്ന ഇങ്ങനെ പോകും, പോകുമ്പോൾ നമുക്ക് ഈ നാടുകളൊന്നും എനിക്ക് നമുക്ക് ഓർമ്മയേ ഉണ്ടാവില്ല, ഏത് നാടാണ് ഇത്, അങ്ങനെയൊന്ന് പെട്ടെന്ന് മറന്നു പോകും. പിന്നെ ഞാൻ മുമ്പ് ഈ പരപ്പ പിന്നെ അതുപോലെ തന്നെ ചെറുക്കണ ഇങ്ങനെ പോകുന്ന വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചില രണ്ട് നാടായിട്ട് നിന്ന രണ്ട് ചേരിയായിട്ട് തിരിയുമെന്ന് പറഞ്ഞിട്ടില്ല. അതേപോലെ സംഭവിക്കുക തന്നെ ചെയ്യും കേട്ടോ. ഈ സംഭവം ചില റോഡ് മൊത്തം പണി കഴിഞ്ഞാൽ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലുള്ള നാട് വെവ്വേറെ ആയിട്ട് തന്നെ മാറും. കാരണം വെച്ചാൽ ഈ അപ്പുറത്തുള്ള ആൾക്ക് ഇപ്പുറത്ത് വരാനും ഇപ്പുറത്തുള്ള ആൾക്ക് അപ്പുറത്ത് പോകാനും ഒരുപാട് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ കുറേ ദൂരം പോയിട്ടൊക്കെയാണ് ഈ മറ്റേ അണ്ടർഗ്രൗണ്ടും പിന്നെ അതുപോലെ തന്നെ ഓവർബ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഉള്ളത്. സർവീസ് റോഡിലേക്ക് കയറിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് തന്നെ വരും. പക്ഷേ റോഡ് ഫുള്ളായിട്ട് പണിത് കഴിഞ്ഞ ശേഷം തീർച്ചയായിട്ടും അടിപൊളി വൈബായിരിക്കും, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരിക്കലും സംഭവം നമുക്ക് അനുഭവിച്ചേ അറിയുള്ളൂ, അത്രയും അടിപൊളിയായിരിക്കും. പിന്നെ കണ്ടില്ലേ ഈ റോഡ്, ഇതേപോലെ ശരിക്കും നമ്മുടെ എടപ്പള്ളി വരെ ഉള്ള റോഡാകുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും എന്ന് നിങ്ങൾ ഒന്ന് ഈ മനസ്സിലാക്കി നോക്കിയ എത്ര ഭംഗിയായിരിക്കും, അടിപൊളിയായിരിക്കും കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ഭംഗിയായിരിക്കും. പിന്നെ ചുരുക്കി പറഞ്ഞാൽ ഈ റോഡ് നേരെ പോയിട്ട് തലപ്പാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. തലപ്പാടി എന്ന് പറയുമ്പോൾ കർണാടകത്തിൻ്റെ കേരളത്തിൻ്റെ ബോർഡറാണ്. അവിടെ വലിയ അടിപൊളിയായിട്ടുള്ള ടോൾ ഗേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഏതാണ്ട് തലപ്പാടിക്ക് എത്തി നമ്മൾ, അതായത് ടോൾ ഗേറ്റിൻ്റെ അടുത്തേക്ക് എത്താറായി പോവാണ്. പിന്നെ ടോൾ ഗേറ്റ് എന്ന് വെച്ചാൽ വലിയ കുറ്റൻ ടോൾ ഗേറ്റാണ്. അപ്പോൾ നമുക്ക് ആ ടോൾ ഗേറ്റിൽ എത്തിയിട്ട് വിശേഷങ്ങൾ പറയാം. ഗേറ്റ് എന്ന് പറയുമ്പോൾ ശരിക്കും വൺ സൈഡ് 100 രൂപ വരും കേട്ടോ. വൺ സൈഡ് നമ്മുടെ ചെറിയ വണ്ടിയാണ്, ആൾട്ടോ 800 കാറാണ്, അതിന് 100 രൂപ അവർ പേ ചെയ്യുന്നുണ്ട്. തിരിച്ച് അതേപോലെ 100 രൂപ വരും. ടോട്ടൽ മംഗലാപുരം പോയി വരണമെങ്കിൽ 200 രൂപ നമ്മൾ ടോൾ ഫീസ് അടക്കണം. അപ്പോൾ 200 രൂപ കേട്ടോ സംഭവം. അത് ശരിക്കും ഒരു കൊള്ള ലാഭം എന്നൊക്കെ പറയാം കേട്ടോ, അത് കൊള്ള തന്നെയാണ് സംഭവം. നമ്മളിപ്പോൾ ഈ പുത്തൻ റോഡാകുമ്പോൾ പിന്നെയും നമുക്ക് ടോൾ ഗേറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് തന്നെ ഒരുപാട് വർഷമായി ടോൾ ഗേറ്റ് അടക്കുന്നത്, ഒരുപാട് പ്രാവശ്യം ഒരുപാട് വർഷങ്ങളോടായി ടോൾ ഗേറ്റ് ചെയ്യുന്നത്. അത് ശരിക്കും 100 രൂപ എന്നൊക്കെ പറയും വലിയ എമൗണ്ട് തന്നെയാണ്. നമുക്ക് ഇപ്പോൾ ഈ 110 രൂപ പെട്രോൾ അടച്ചിട്ട് ടോൾ ഗേറ്റ് 100 രൂപ അടച്ചിട്ട് പോകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, എങ്കിലും നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ ഏതായാലും. അപ്പോൾ നമ്മുടെ ടോൾ ഗേറ്റൊക്കെ കഴിഞ്ഞ് കർണാടക ബോർഡറൊക്കെ കഴിഞ്ഞ് കർണാടകത്തിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. കർണാടക മംഗലാപുരം ഡിസ്ട്രിക്റ്റിലാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡ് ഈ സെയിം റോഡായിരിക്കും ടോട്ടൽ നമ്മൾ എടപ്പള്ളി വരെ വരുന്നത്. നാഷണൽ ഹൈവേ ആണ്, നാഷണൽ ഹൈവേ 66 ആണ്. അപ്പോൾ ഈ ഹൈവേൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ശരിക്കും പൂനെ വരെ പോകുന്നൊക്കെയാണ് പറയുന്നത്, പൂനെ വരെ പോകുന്ന നാഷണൽ ഹൈവേ ആണ്. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡും ഡിവൈഡറൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ള റോഡായിരിക്കും നമ്മുടെ കേരളത്തിലും എടപ്പള്ളി വരെ വരുന്ന റോഡ്. അപ്പോൾ
നമ്മൾ ഈ തെക്കോട് എത്തി കേട്ടോ. തെക്കോട് എന്ന് പറയുന്നത് തെക്കോട് നിന്ന് നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്. നമ്മൾ റൈറ്റിലേക്ക് എടുത്തു വണ്ടി, ഓവർ ബ്രിഡ്ജ് താഴെ ഇറങ്ങി മറ്റേ നമ്മുടെ സർവീസ് റോഡിൽ കയറിയിട്ട് നേരെ അണ്ടർഗ്രൗണ്ട് ഗ്രൗണ്ട് വഴിയാണ് നമ്മൾ റൈറ്റിലേക്ക് തിരിഞ്ഞത്. ഈ മുമ്പ് ഇവിടെ റൈറ്റിലേക്ക് അങ്ങനെ ഇതൊന്നുമില്ല, സംഭവം ഒറ്റ റോഡായിരുന്നു. അപ്പോൾ ഓവർ ബ്രിഡ്ജ് ഉണ്ടായിരുന്നില്ല നേരത്തെ. അപ്പോൾ ഓവർ ബ്രിഡ്ജ് ഉണ്ടാകുന്നതിനായിട്ട് മുമ്പ് മൊത്തം വണ്ടികളും ഓട്ടോകളും ബൈക്കുകളും കാറും ജീപ്പും ലോറിയും എല്ലാം ഈ ഒറ്റ റോട്ടിൽ പോയായിരുന്നു. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു ജനങ്ങൾ, കാരണം ഓവർ ബ്രിഡ്ജ് ഒന്നും ഇല്ലാത്ത കാലഘട്ടങ്ങളിലൊക്കെ. അപ്പോൾ ഇപ്പോൾ ഓവർ ബ്രിഡ്ജൊക്കെ ആയി സെറ്റപ്പായി, കാരണം എയർപോർട്ട് പോകുന്നവരുടെ സ്ട്രൈറ്റ് മിന്നിച്ച് പോവുക, അതുപോലെ തന്നെ വലിയ വണ്ടി ലോങ് ട്രിപ്പ് കാര്യങ്ങളൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഓവർ ബ്രിഡ്ജ് വഴി നേരെ വെച്ച് പിടിച്ചാൽ മതി. അതേപോലെ തന്നെ ഈ മംഗലാപുരം ടൗണിലേക്ക് പോകുന്ന ആൾക്കാർ തന്നെ ഓവർ ബ്രിഡ്ജ് പോവുക. അങ്ങനെ ഇതിൽ തെക്കോട് ടൗണിൽ വരുന്ന ആൾ നേരെ സർവീസ് റോഡിൽ കയറുക, റൈറ്റിലേക്ക് തിരിയുക, അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് മൊത്തം ഡിവൈഡ് ചെയ്തിട്ട് പോകുന്നതുകൊണ്ട് ഒരുപാട് ഗുണമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഇത് അതൊന്നുമല്ല, നമ്മൾ സാധാരണ ഈ യേനപ്പയ മെഡിക്കൽ കോളേജിലേക്കുള്ള ഒരു യാത്രയാണ്, അവൻ സാധാരണ എത്താറായി. അപ്പോൾ ഇവിടുന്ന് തെക്കോടുന്ന് ശരിക്കും ഒരു 5-8 kilometers ഉള്ളൂ. ഇപ്പോൾ ഏതാണ്ട് ഈ ഒരു 500 meters എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ യേനപ്പയ മെഡിക്കൽ കോളേജിലേക്ക് എത്തി. അപ്പോൾ വീഡിയോ വേനപ്പിക്കാനുള്ള ടൈമായി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് പ്രത്യേകമായിട്ട് പറയാമെന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. യേനപ്പയ മെഡിക്കൽ കോളേജിൽ നിന്ന് റൈറ്റിലേക്ക് എടുത്തു കഴിഞ്ഞാലാണ് യേനപ്പയ മെഡിക്കൽ കോളേജ്. പാർക്കിംഗ് അതിൻ്റെ അകത്തേക്ക് പോകാൻ പറ്റില്ല, പാർക്കിംഗ് തൊട്ട് സൈഡിലുള്ള റോഡിൽ പോയിട്ട് പുറത്താണ് പാർക്കിംഗ്. അവിടെ 50 rupees കൊടുക്കണം. 50 rupees കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ പാർക്ക് ചെയ്തിട്ട് വരാം. അങ്ങനെ നമ്മൾ ഏതാണ്ട് നമ്മൾ അവിടെ എത്തി. നമ്മൾ വീഡിയോ വേനപ്പിക്കാനുള്ള സമയമായിട്ടുണ്ടല്ലോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാൻ സാധിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർ എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും.